കൂട്ടുകാരെ, ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ലൈഫിൽ ഉപകരിക്കും, ജീവിതത്തിൽ അങ്ങോളം. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഉപകരിക്കും, നിങ്ങളുടെ വീട്ടുകാർക്ക് ഉപകരിക്കും, നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതായത് നമുക്ക് ഇപ്പം നല്ല കാറ്റും മഴയും ഉള്ള സീസണാണ്. ആ സീസണിൽ നിങ്ങൾക്ക് എപ്പോഴും ജലദോഷം, അതേപോലെ തുമ്മൽ, കഫക്കെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിന് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു മെത്തേഡാണ്. അതായത് യോഗയൊക്കെ ചെയ്യുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും. നമ്മുടെ ഈ വിരലും ഇങ്ങനെ പിടിക്കുക. ഈ വിരലിങ്ങനെ പിടിച്ചതിന് ശേഷം വലിക്കുകയും താക്കുകയും ചെയ്യുക. അതേപോലെ ഈ ചെറുവിരലിലേക്ക് വന്ന് വലിക്കുകയും ചെയ്യുക, താക്കുകയും ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൽ, അതായത് തലയിലും അതേപോലെ മൂക്കിലും എവിടെയൊക്കെ കണ്ണിൻ്റെ ആ ഭാഗത്തൊക്കെ അടിഞ്ഞു കൂടിയിട്ടുള്ള കഫം നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങൾ ഇളകും. അതേസമയം നിങ്ങളുടെ മൂക്കിലേക്ക് വരികയും അത് ചീറ്റി, അത് എന്താ പറയുക, നമ്മുടെ ശരീരത്തിന് നല്ല ഉത്തേജകം ഉണ്ടാക്കുകയും അതേപോലെ കഫം, അതേപോലെ ചുമക്കെട്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റാനും സാധിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവും. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക.